കൂട്ടുകാരെ, എല്ലാവർക്കും മൺകുട്ടീസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എഴുന്നേറ്റ് വന്നപ്പോൾ എനിക്ക് അമ്മ കാപ്പിയുടെ കൂടെ റസ്കും മാരി ബിസ്ക്കറ്റും തന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോ മാരി ബിസ്ക്കറ്റിനൊരു ഷേപ്പ്, റസ്കിനൊരു ഷേപ്പ്. അപ്പൊ ഞാൻ ക്ലോക്കിൽ നോക്കിയപ്പോ ക്ലോക്കിനൊരു ഷേപ്പ്, ബുക്കിനൊരു ഷേപ്പ്. അപ്പോ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ബ്ലോഗ് ഷേപ്സിനെ കുറിച്ചായാലോ എന്ന്. ഈ ഷേപ്സ് ഞാൻ വരച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നത് നമ്മുടെ വീട്ടിലുള്ള പയർ വർഗങ്ങൾ കൊണ്ടാണ്. അന്ന് നമുക്ക് വീഡിയോയിലേക്ക് തുടങ്ങിയാലോ. ലെറ്റ്സ് ഗെറ്റ് ദ വീഡിയോ. ചെയ്യാൻ പോകുന്നുള്ള സാധനങ്ങൾ ഏതൊക്കെയാണ് ഞാൻ പറയാം. പെൻസില്, പേപ്പറ്, സ്കെയില്, പശ, ഇത് ഡെക്കറേറ്റ് ചെയ്യാനുള്ള പയറ് വർഗങ്ങൾ, വൻ പയറ്, ചെറുപയറ്, കടല, പരിപ്പ്. അതാ ഞാൻ വരയ്ക്കാൻ പോവാണേ. ആദ്യം ഞാൻ സ്ക്വയറാണ് വരയ്ക്കുന്നത്. ാണ് വരയ്ക്കാൻ പോകുന്നത്. ഇനി നമ്മൾ സർക്കിൾ ആണ് വരയ്ക്കാൻ പോകുന്നത്. സർക്കിൾ വരയ്ക്കാനുള്ള ഒരു എളുപ്പ വഴി, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒരു ബൗളുണ്ടെങ്കിൽ ഈ ബൗള് ഈ പേപ്പറിലേക്ക് വെച്ചിട്ട് ഇത് സർക്കിൾ ആക്കുവാണെങ്കിൽ നല്ല ഷേപ്പ് കിട്ടും. സർക്കിളും വരച്ചിട്ടുണ്ട്. ഞാൻ വരച്ചിരിക്കുന്ന ഷേപ്സ് സ്ക്വയറ്, ട്രയാങ്കിള്, സർക്കിള്, റെക്റ്റാങ്കിള്. റെക്റ്റാങ്കിളിൻ്റെ പ്രത്യേകത ലെങ്ത് രണ്ടും ഈക്വലാണ്, ബ്രെത്ത് രണ്ടും ഈക്വലാണ്. ട്രയാങ്കിളിന് മൂന്ന് സൈഡ്സ്, മൂന്ന് സ്ട്രെയിറ്റ് ലൈൻസ് ആണ്. സർക്കിളിന് സെൻറ്ററിന് എല്ലാ പോയിന്റ്സിനേക്കും സേം ഡിസ്റ്റൻസ് ആണ്. സ്ക്വയറിന് നാല് സൈഡ്സ് ഉണ്ട്, നാല് സൈഡ്സും ഈക്വൽ ആണ്. നമ്മളിത് ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണേ. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ അടുക്കളയിലുള്ള പയർ വർഗങ്ങൾ കൊണ്ടാണ് നമ്മളിത് ഡെക്കറേറ്റ് ചെയ്യുന്നത്. പയർ വർഗങ്ങളുടെ പേരൊന്ന് ഒന്നുകൂടെ നോക്കിയാലോ. ഇത് വൻ പയർ, ചെറുപയർ, പരിപ്പ്, കടല. ഈ പയർ വർഗങ്ങൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് കൂടി ഉൾപ്പെടുത്തേണ്ടതാണ്. ഇത് നമുക്ക് നല്ല പോഷണ ഗുണമാണ്. അന്ന് നമുക്കിത് ചെയ്താലോ. ആദ്യം ഗം എടുത്തിട്ട് ഈ ലൈനിൽ കൂടെ തന്നെ ഇങ്ങനെ തേക്കണം. ചെയ്തപ്പോ നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, കുറേ ഷേപ്സിനും പൂക്കളും ഒക്കെ വരച്ചിട്ടും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഐഡിയ തോന്നിയിട്ടില്ലല്ലോ. നിങ്ങളുടെ വീട്ടിലുള്ള പയർ വർഗ്ഗങ്ങൾ വെച്ച് എന്തായാലും ഈ ക്രാഫ്റ്റ് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാ ദിവസവും ചെയ്യുന്ന ചാലഞ്ചുകളെല്ലാം നിങ്ങൾ ചെയ്യാറുണ്ടോ? തീർച്ചയായും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ തന്നെ ഇനിയും വരും. ടാറ്റാ, ബൈ ബൈ.